ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ മറ്റേ നമ്മൾ പി എസ് സിക്ക് എച്ചിടുന്നതിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇത് വ്യക്തമായി കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ സൂം ചെയ്ത് നോക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ സൂം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമാവുള്ളൂ. അത് നമ്മൾ ഹെലികോമിൽ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രോബ്ലം ഉള്ളത്. അതല്ല എന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം എച്ചിൻ്റെ ലെഫ്റ്റ് സൈഡ് കൂടെയാണ് എൻട്രൻസ്. നേരെ വണ്ടി മുന്നോട്ട് പോയി ആ വര കടന്ന് അവിടെ നിർത്തി, പിന്നെ അവിടെ നിന്ന് റിവേഴ്സ് ഗിയർ ഇട്ട് പുറകിലേക്ക് വരുമ്പോൾ കുറച്ച് റൈറ്റ് ഓടിച്ച് പിടിക്കാം. കുറച്ച് റൈറ്റ് ഓടുന്ന് കഴിഞ്ഞാൽ ഏകദേശം അര റൗണ്ട് ഓടിച്ച് പിടിച്ചാൽ മതി. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴും അത് ആ രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത് നോക്കും. അര റൗണ്ട് ഓടിച്ച് പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി പുറകിലേക്ക് പോകുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് ആ തിരിയേണ്ട ആ പോയിൻ്റ്, ഇപ്പോൾ വണ്ടി ആ പോയിൻ്റ് എത്തിക്കൊണ്ടിരിക്കണം. ആ പോയിൻ്റ് എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് ഏകദേശം വണ്ടി അടുത്തടുത്ത് എത്ര അടുത്തോ അത്ര മതി, ഒരുപാട് അടുക്കണമെന്നില്ല. ഒരു ഒന്നോ രണ്ടോ അടി ഗ്യാപ്പ് ഇരുന്നോട്ടെ അവിടെ നോക്കണ്ടോ. അപ്പോൾ നിങ്ങൾ സൂം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും അവിടെ എത്ര ഗ്യാപ്പ് ഉണ്ടെന്ന്. അവിടെ ആ എത്തുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് ഫുള്ള് റൈറ്റ് ഓടിച്ച് ലോക്ക് ചെയ്യുക. റൈറ്റ് ഓടിച്ച് ലോക്ക് ചെയ്ത ശേഷം പിന്നെ മെല്ലെ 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 വണ്ടി പുറകിലേക്ക് എടുക്കാൻ പാടുള്ളൂ. എത്ര സ്ലോവിൽ ചെയ്യാൻ പറ്റുമോ അതാണ് നിങ്ങളുടെ വിജയം. എച്ചിടാൻ എവിടെയും സമയം പറയുന്നില്ല, ഇത്ര സമയം കൊണ്ട് ഇടണം എന്നുള്ളതും പറയുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് വണ്ടി അങ്ങനെ എൻ്റർ ആയി കഴിഞ്ഞാൽ നേരെ ലെഫ്റ്റ് മിററിൽ നോക്കാം. ലെഫ്റ്റ് മിററിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് തിരിയേണ്ടത്, അതായത് ഇപ്പുറത്തെ സൈഡിലേക്ക് അതിലേക്ക് എൻ്റർ ആകേണ്ട ആ കോർണർ കമ്പി കാണുന്നത് വരെ വെയിറ്റ് ചെയ്യുക. മെല്ലെ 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 പോയി നിങ്ങൾ ആ കമ്പി എപ്പോഴാണോ നിങ്ങൾക്ക് കാണുന്നത് വ്യക്തമായി കണ്ട ഉടനെ തന്നെ മൂന്ന് റൗണ്ട് സ്റ്റഡിയാക്കുക. സ്റ്റഡിയാക്കി ഏകദേശം ആ ബാക്ക് വീല് അവിടെ എത്തുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഫുള്ള് ലെഫ്റ്റ് ഓടിച്ച് പിടിക്കുക. ലെഫ്റ്റ് ഓടിച്ച് പിടിച്ച് ഇതിലേക്ക് എൻ്റർ ആയി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഈ സൈഡ് നോക്കേ വേണ്ട, നിങ്ങൾ നേരെ റൈറ്റ് മിറർ നോക്കുക. റൈറ്റ് മിറർ നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ റൈറ്റ് സൈഡ് ലാസ്റ്റ് കമ്പി കാണും, അതുവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ മെല്ലെ വണ്ടി പോകുന്നുണ്ട്. ഇപ്പോൾ ആ ലാസ്റ്റ് കണ്ട ഇപ്പോൾ ആ കമ്പി കണ്ട ഉടനെ തന്നെ സ്റ്റഡി ആക്കരുത്. വണ്ടി ഏകദേശം നന്നായിട്ട് ഇങ്ങോട്ട് വരുന്നത് അത്ര വെയിറ്റ് ചെയ്ത ശേഷം നേരെ നമ്മൾ വണ്ടിയിൽ നിന്ന് അത് കണ്ട ഉടനെ തന്നെ നേരെ മുന്നോട്ട് നോക്കും. മുന്നോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ട്രാക്കിൻ്റെ ഒരു പൊസിഷൻ അറിയാം. അതിനുശേഷം അതിനനുസരിച്ച് സ്റ്റഡി ആക്കിയാലും മതി. പക്ഷേ ഈ റൈറ്റ് സൈഡ് ഈ കമ്പി ഈ കൊടി കണ്ട ശേഷം മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ, നിർബന്ധം അല്ലാന്നുണ്ടെങ്കിൽ ആ കമ്പിയുടെ മുകളിൽ കയറും. ഇപ്പോൾ വണ്ടി കുറച്ച് ചെരിഞ്ഞാണ് നിൽക്കുന്നത്, ചെരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിനെ സ്ട്രൈറ്റ് ആക്കിയിട്ട് കൊണ്ടുപോയാൽ മതി, അതായത് രണ്ട് വരടെയും സെൻറ്ററിൽ കൂടെ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. എപ്പോഴും നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നിർബന്ധമായിട്ടും രണ്ട് വരടെയും സെൻറ്ററിൽ കൂടെ പോകണം, രണ്ട് സൈഡിലുള്ള കമ്പികളുടെയും സെൻറ്ററിൽ കൂടെ പോകണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. റൈറ്റ് പോയി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും, ലെഫ്റ്റ് ചേർന്ന് പോയി അഡ്ജസ്റ്റ് ചെയ്തെടുക്കാമെന്ന് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടെങ്കിൽ അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. എൻ്റെ അനുഭവത്തിൽ ഞാൻ പഠിച്ചതും മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ഇനി ഇവിടെ നിന്ന് ഇതേപോലെ തന്നെ കുറച്ച് ലെഫ്റ്റ് ഓടിച്ച് പിടിച്ച് പുറകിലേക്ക് വരിക. ലെഫ്റ്റ് ഓടിച്ച് പിടിച്ച് പുറകിലേക്ക് വരുമ്പോൾ ഏകദേശം അവിടെ എത്തുമ്പോൾ തന്നെ വണ്ടി അടുത്ത പോലെ വരും. എന്നിട്ട് ബാക്ക് വീല് അവിടെ എത്താനായി ഏകദേശം ഒരടി ഒന്നരടി ഗ്യാപ്പ് ഉണ്ട് പറഞ്ഞ സമയത്ത് ഓടിക്കാൻ തുടങ്ങി, ഓടിച്ച് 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 ഫുള്ള് ലോക്ക് ചെയ്യുക. ഫുള്ള് ലോക്ക് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അനക്കരുത്. പിന്നെ റൈറ്റ് സൈഡ് നിങ്ങൾക്ക് അങ്ങോട്ട് തിരിയാനുള്ള കമ്പി കണ്ട ശേഷം മാത്രമേ നിങ്ങളതിനെ നിർത്താവൂ. അത് വ്യക്തമായി കണ്ട ശേഷം നിർത്തുക. ഇത് നിർത്തുന്ന സമയത്ത് കറക്റ്റ് മൂന്ന് റൗണ്ടേ നിർത്താവൂ. അതിൽ കൂടുതൽ നിർത്തിയാൽ വണ്ടി അങ്ങോട്ട് അടുക്കും. ഇപ്പം അതാണ് സംഭവിച്ചത്, വണ്ടി അങ്ങോട്ട് അടുത്തു. പക്ഷേ അത് മുട്ടി മുട്ടിയില്ല എന്നുള്ളതുകൊണ്ട് ആ വണ്ടിയുടെ മറവിലെ കമ്പി ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണുന്നില്ല. വേണ്ട, ഇപ്പോൾ ആ ഡ്രൈവർക്ക് സംശയം മുട്ടോ മുട്ടില്ല എന്നുള്ളത്, അവ ഒന്നുകൂടെ മറിച്ചോടിച്ചു. എല്ലാ സമയത്തും മറിച്ചോടിച്ച് തിരിച്ചോടിക്കുമ്പോൾ അങ്ങനെ കിട്ടിക്കൊള്ളണമെന്നില്ല. അത് അങ്ങനെ കയറിക്കഴിഞ്ഞാൽ ഉടനെ ലെഫ്റ്റ് സൈഡ് മിറർ നോക്കുക. ലെഫ്റ്റ് സൈഡ് മിറർ നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് കോർണർ കമ്പി ആ കൊട്ടി കണ്ട നോക്കുക. കണ്ട ഉടനെ തന്നെ ക്വിക്കായിട്ട് മൂന്ന് റൗണ്ട്. അതേസമയത്ത് നിങ്ങൾ ഫ്രണ്ടിലേക്ക് നോക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ